ദൈവവചനം പ്രചരിക്കുകയും ജെറുസലേമിൽ ശിഷ്യരുടെ എണ്ണം വളരെ വർദ്ധിക്കുകയും ചെയ്തു. പുരോഹിതന്മാരിൽ വളരെ പേരും വിശ്വാസം സ്വീകരിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 6:7. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഔസേപിതാവിൻ്റെ ആത്മീയ ജീവിതയാത്ര 21:2. ഇപ്രകാരം പരിശുദ്ധ ദമ്പതികളുടെ യാത്ര വളരെ ആനന്ദദായകമായി. രാത്രികാലങ്ങളിൽ അവർ സുരക്ഷിതമായ ഇടങ്ങളിൽ തങ്ങി. റൊട്ടിയും വെള്ളവും ഇടയ്ക്ക് കഴിച്ച് അവർ ക്ഷീണമകറ്റി. മറ്റ് ഭക്ഷ്യസാധനങ്ങൾ കഴിക്കണമെന്ന് തോന്നിയപ്പോൾ ജോസഫ് അവയും കഴിച്ചു. അവൻ്റെ ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിനായി അപ്രകാരം ചെയ്യുവാൻ അവൻ്റെ പരിശുദ്ധയായ ഭാര്യയും ഏറെ സ്നേഹത്തോടെ അവനെ നിർബന്ധിച്ചിരുന്നു. വിശ്രമിക്കാൻ പോകുന്നതിന് മുമ്പ് അവർ ദൈവസ്തുതികൾ പാടിയിരുന്നു. പിന്നെ ജോസഫ് ഇരുന്ന് ഏതാനും മണിക്കൂറുകൾ ഉറങ്ങും. മറിയമാകട്ടെ ദൈവത്തോടുള്ള തൻ്റെ പരിശുദ്ധ സംഭാഷണത്തിൽ നിമഗ്നയാകും. വാസ്തവത്തിൽ അവൾ വളരെ കുറച്ച് സമയം മാത്രമേ ഉറങ്ങിയിരുന്നുള്ളൂ. ഇങ്ങനെ ഉറങ്ങുമ്പോൾ പോലും അവൾ ദൈവത്തോടുള്ള സ്നേഹ ഐക്യത്തിലായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തി. നേരെ സക്രിയായുടെ വീട്ടിലേക്ക് ജോസഫും മറിയവും ഒരുമിച്ച് കയറിച്ചെന്നു. സക്രിയായെ അഭിവാദ്യം ചെയ്യുവാൻ ജോസഫ് അവിടെ തന്നെ നിന്നപ്പോൾ എലിസബത്തിൻ്റെ ആലിംഗനം സ്വീകരിക്കാനായി മറിയം അകത്തേക്ക് കടന്നു. മറിയത്തെ കണ്ടതേ എലിസബത്തിന് ദൈവിക പ്രകാശനം ഉണ്ടാവുകയും കന്യകയായ ഈ ചാർച്ചക്കാരി സത്യമായും അവതരിച്ച ദൈവിക വചനത്തിൻ്റെ യഥാർത്ഥ മാതാവാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. മുന്നോടിയായ പ്രവാചകൻ്റെ അമ്മ എന്ന് വിളിച്ച് പരിശുദ്ധ കന്യകയാണ് ആദ്യം അഭിവാദ്യം ചെയ്തത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ, എൻ്റെ അടുത്തു വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് എലിസബത്ത് പരിശുദ്ധ മറിയത്തെയും അഭിവാദ്യം ചെയ്തു. ആ വീട്ടിലെ ബാക്കി എല്ലാവരും ജോസഫിനോടും സക്രിയയോടും സംസാരിച്ചിരുന്നതുകൊണ്ട് ഈ വാക്കുകൾ മറ്റാരും കേട്ടില്ല. സക്രിയ എപ്പോഴും മൂകനായിരുന്നതുകൊണ്ട് തനിക്ക് പറയാനുള്ളത് ആംഗ്യഭാഷയിൽ പറയുന്നത് എന്താണെന്ന് ജോസഫിന് വിശദീകരിച്ചു കൊടുക്കുവാൻ മറ്റെല്ലാവരും സഹായിച്ചു. ഈ സമയത്താണ് പരിശുദ്ധ കന്യക തൻ്റെ മനം തുറന്ന് മനോഹരമായി തൻ്റെ സ്തോത്രഗീതം ആലപിക്കുന്നത്. മറിയത്തിൻ്റെ ഉദരത്തിൽ വിശ്രമിക്കുകയായിരുന്ന ദൈവിക വചനം സമയം യോഹന്നാന് തന്നെ തന്നെ വെളിപ്പെടുത്തി. തൻ്റെ മുന്നോടിയായവനെ അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ശുദ്ധീകരിക്കണമേ എന്ന് മുമ്പേ തന്നെ തൻ്റെ സ്വർഗീയ പിതാവിനോട് യാചിച്ചിരുന്നു. ദൈവവചനത്തെ ഈ സമയം തിരിച്ചറിയുവാൻ തിരിച്ചറിവിൻ്റെ വരവും നൽകണമെന്ന് ഈശോ അപേക്ഷിച്ചിരുന്നു. അതുകൊണ്ട് അവതരിച്ച വചനത്തെ യോഹന്നാൻ തിരിച്ചറിഞ്ഞ ആ നിമിഷം തന്നെ അവൻ തൻ്റെ അമ്മയുടെ ഉദരത്തിലായിരുന്നിട്ടും പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടു. അവൻ ആഹ്ലാദത്തോടെ തൻ്റെ രക്ഷകനെ ആരാധിക്കാൻ ശ്രമിച്ചു. ആഹ്ലാദഭരിതനായ ഈ കുഞ്ഞിൻ്റെ ചലനങ്ങൾ അവൻ്റെ അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. ഇത്ര വലിയ ദാനത്തിന് ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് തന്നെ ശുദ്ധീകരിച്ച രക്ഷകനായ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ചു. അവരുടെ അഭിവാദന പ്രത്യഭിവാദനങ്ങൾക്ക് ശേഷം എലിസബത്ത് പരിശുദ്ധ കന്യകയുമായി വിശദമായ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ജോസഫിന് ഏറെ ഹൃദ്യമായ ഒരു സ്വീകരണമാണ് എല്ലാവരും നൽകിയത്. പരിശുദ്ധ ദമ്പതികളുടെ സാന്നിധ്യം നിമിത്തം അവർണനീയമായ ഒരു സന്തോഷവും ആനന്ദവും അവിടെ നിറഞ്ഞു നിന്നു. ദൈവമാതാവ് അവിടെ താമസിച്ച ആ 3 മാസം ആ വീട്ടിലുള്ളവർക്കും അവരുടെ ബന്ധുക്കൾക്കും വലിയ സമാശ്വാസത്തിൻ്റെ ദിനങ്ങളായിരുന്നു. അവളുടെ ഉന്നതമായ സുഹൃത്തുക്കൾ മൂലം ഒരു വലിയ വിശുദ്ധീകരണത്തിൻ്റെ അവസരമായി ഇത് മാറി. തൻ്റെ മണവാട്ടിയെ പിന്നീട് വന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിശ്ചയിച്ചിരുന്നതുകൊണ്ട് ജോസഫിന് ഇപ്പോൾ നസ്രത്തിലേക്ക് തിരിച്ചു പോകണം. തിരിച്ചു പോകാനുള്ള പദ്ധതിയെ അവരെല്ലാവരും പ്രതികൂലിച്ചു. സക്രിയായുടെ ബന്ധുമുത്താദികൾ
അവൻ തൻ്റെ മണവാട്ടിയോടൊപ്പം നിൽക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ദൈവ തിരുമനസ് നിറവേറ്റുവാനായി തിരിച്ചു പോകാൻ തന്നെ ജോസഫ് തീരുമാനിച്ചു. എലിസബത്തിൻ്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും സംരക്ഷണത്തിന് അവൻ മറിയത്തെ ഭരമേൽപ്പിച്ചു. അവൾ തൻ്റെ അമൂല്യ നിധിയാണെന്നും തൻ്റെ ഹൃദയമാണ് ഇവിടെ വെച്ചിട്ടു പോകുന്നതെന്നും അവൻ അവരോട് പറഞ്ഞു. അവളെ നല്ലതുപോലെ സംരക്ഷിക്കണമെന്ന് അവൻ അവരോട് യാചിക്കുകയും ചെയ്തു. തൻ്റെ ആശ്വാസത്തിൻ്റെ കേന്ദ്രമായ മറിയത്തെ കൂടാതെ തനിച്ച് തിരികെ യാത്ര ചെയ്യണമെന്നതിൽ താൻ അതീവ ദുഃഖിതനാണെന്നും അതിനാൽ തന്നെക്കുറിച്ച് ഓർക്കണമെന്നും അവൻ അവളോട് പറഞ്ഞു. മറിയം അവനെ പ്രോത്സാഹിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും തുടർന്നും താൻ അവനെ ഓർത്തുകൊള്ളാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. അങ്ങനെ ജോസഫ് തിരിച്ചുപോയി. എന്നാൽ ശാരീരികമായ ഒരു വേർപാട് മാത്രമേ അവിടെ സംഭവിച്ചുള്ളൂ. കാരണം അരൂപിയിൽ അവൻ അവരോടും തൻ്റെ പ്രിയപ്പെട്ട മണവാട്ടിയോടും ഒപ്പമായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, പരിശുദ്ധ തിരുകുടുംബത്തെ പോലെ ഞങ്ങളെ കണ്ടുമുട്ടുന്നവർക്കെല്ലാം ദൈവീക വചനത്തിൻ്റെ സമാശ്വാസം പകർന്നു കൊടുക്കുന്ന ഉപകരണങ്ങളായി ഞങ്ങളെ മാറ്റണമേ. ആമേൻ.